ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു മൈ ചാനൽ. ഞാനിന്ന് വന്നിട്ടുള്ളത് പോഷകമൂല്യമുള്ള ഒരു സ്നാക്സുമായിട്ടാണ്. കുമാരക്കാർക്കൊക്കെ നല്ലതായ ഒരു പോഷക ഭക്ഷണമാണ് നമ്മൾ ഉണ്ടാക്കാൻ പോണത്. വെരി ടേസ്റ്റിയാണ്, വെരി ഹെൽത്തിയാണ്. അതെങ്ങനെ ഉണ്ടാക്കാമെന്ന് നമുക്ക് നോക്കാം. എന്തൊക്കെയാണ് അതിലേക്ക് വേണ്ടതെന്ന് നമുക്ക് നോക്കാം. 2 ഗ്രാം നെയ്യ്, 100 ഗ്രാം അവിൽ, 1 കപ്പ് നാളികേരം, 250 ഗ്രാം ചെറുപയർ, 100 ഗ്രാം നിലക്കടല, 300 ഗ്രാം ശർക്കര, ഏലക്കായ കുറച്ചെടുക്കാം. ഇനി നമുക്ക് അടുപ്പ് കത്തിച്ച് ഒരു പാൻ വെക്കാം. അതിലേക്ക് 2 സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യില്ലെങ്കിൽ ഓയിലായാലും കുഴപ്പമില്ല. നല്ലവണ്ണം ചൂടായതിന് ശേഷം എടുത്തു വെച്ച അവിൽ ഒന്ന് കൈകൊണ്ട് പൊടിച്ചതിന് ശേഷം അതിലേക്ക് ഇട്ട് കൊടുക്കാം. അവിൽ നല്ലവണ്ണം ഇളക്കി കൊടുക്കുക. പകുതി വറവാവുന്ന സമയത്ത് എടുത്തു വെച്ച നാളികേരം നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. നാളികേരം ചേർത്തിട്ട് നന്നായി ഇളക്കി കൊടുക്കുക. നെയ്യ് എല്ലാ ഭാഗത്തും എത്തി നാളികേരവും അവിലും കൂടി നല്ലവണ്ണം മിക്സാക്കുക. എന്നിട്ടത് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. വേറൊരു പാത്രം വെച്ചിട്ട് അതിലേക്ക് നമുക്ക് ശർക്കര ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് 1/2 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ആ സമയത്ത് നമുക്ക് ചെറുപയർ വറുത്തെടുക്കാം. ചെറുപയർ നന്നായി വറുത്തെടുക്കണം. നല്ല ചുവപ്പ് നിറം വരുന്നത് വരെ നമ്മൾ വറുക്കണം. എങ്കിലേ അതിൻ്റെ പച്ചച്ചുവ മാറുകയുള്ളൂ. ഇത് നമ്മളിനി വേവിക്കൊന്നുമില്ല, ഇതുപോലെ തന്നെ പൊടിച്ചിട്ട് നമ്മൾ കഴിക്കുക ചെയ്യുക. ഇപ്പോൾ നല്ല ചുവന്ന് വന്നിട്ടുണ്ട്, നമുക്ക് മാറ്റാം. ഇനി നമുക്ക് അതിൻ്റെ കൂടെ നിലക്കടലയും കൂടി വറുത്തെടുക്കാം. ആ സമയത്ത് നമുക്ക് ശർക്കര ഉരുകിയിട്ടുണ്ടോ എന്ന് നോക്കാം. ശർക്കര നന്നായി ഉരുകിയിട്ടുണ്ട്. കടല നമുക്ക് നന്നായി മൂപ്പിച്ചെടുക്കാം. ആ കടല നമുക്ക് തൊലി കളഞ്ഞ് പൊടിച്ചെടുക്കണം. അതിനായി ഞാനൊരു മിക്സിയുടെ ജാറിലേക്ക് കടല ഇട്ടിട്ടുണ്ട്. അത് നമുക്ക് പൊടിച്ചെടുക്കാം. ഇനി നമുക്ക് അവിലിലേക്ക് മിക്സ് ചെയ്ത ശർക്കരയും ഏലക്കായ പൊടിച്ചതും കൂടി ചേർത്തിട്ട് ഇളക്കാം. ശർക്കര പാനി നല്ലവണ്ണം ചൂടാറുന്നതിന് മുമ്പ് തന്നെ അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കുറഞ്ഞ ചൂടുണ്ടായാൽ മതി, അല്ലെങ്കിൽ അവിൽ അലിഞ്ഞു പോവുള്ളൂ. നല്ലവണ്ണം മിക്സാക്കുക. ഏലക്കായ പൊടിച്ചതും ശർക്കര പാനിയും കൂടിയും ചേർത്തിട്ട് നന്നായി മിക്സാക്കി വെക്കുക. അടുത്തത് നമുക്ക് ചെറുപയർ പൊടിച്ചതും കടല പൊടിച്ചതും ഏലക്കായും കൂടെ മിക്സാക്കാം. ഏലക്കായ 2ലേക്കും ഇട്ടാലേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് 2ലേക്കും ഇട്ടിട്ട് നന്നായി മിക്സാക്കുക. ഇനി ഇതിലേക്ക് ബാക്കിയുള്ള ശർക്കര പാനി ഒഴിച്ചു കൊടുക്കാം.
ശർക്കരപ്പാനി ഒഴിച്ചിട്ട് നല്ലവണ്ണം മിക്സാക്കിയതിന് ശേഷം നമുക്കത് ഷേപ്പിൽ ഉണ്ടാക്കിയെടുക്കാം. അതിന് വേണ്ടി ഞാനൊരു കുഴിയപ്പ ചട്ടിയാണ് എടുത്തിട്ടുള്ളത്. ഇത് പുതിയ ചട്ടി ആയതുകൊണ്ടാണ് ഞാനൊരു പ്ലാസ്റ്റിക്കിൻ്റെ കവർ കൂടെ എടുത്തത്. നിങ്ങൾക്ക് വേണമെങ്കിൽ അപ്പം ചുടുന്ന ചട്ടിയാണെങ്കിൽ കവർ വെക്കേണ്ട ആവശ്യം വരില്ല. ചെറുപയർ മിക്സ് ആദ്യം വെച്ചിട്ട് അതിൻ്റെ മേലെ അവിൽ മിക്സ് വെച്ച് കൊടുക്കുക. വീണ്ടും അതിന് മുകളിൽ കുറച്ച് ചെറുപയർ മിക്സ് കൂടെ വെച്ചിട്ട് നല്ലവണ്ണം പ്രസ് ചെയ്യുക. അപ്പോൾ അതിന് ഈ ഉണ്ണിയപ്പത്തിൻ്റെ ഒരു ഷേപ്പ് നമുക്ക് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് ഇത് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും ചെറിയ ഷേപ്പാക്കാൻ പറ്റിയ പാത്രങ്ങളുണ്ടെങ്കിൽ അത് വെച്ചിട്ട് നമുക്ക് ചെയ്യാം. ഭംഗിക്ക് വേണ്ടിയാണ് ഞാനിതെടുത്തത്. ഇനി നമുക്ക് ഇതിൽ നിന്ന് മാറ്റിയെടുക്കാം. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ളതും കൂടി ചെയ്തെടുക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടാൽ, എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.